ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷീജാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുണ്ടല്ലോ, കണ്ടില്ലേ, ഒരു നല്ല ആപ്പിൾ കൊണ്ടുള്ളൊരു കേക്കാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞ് ഇത് മുറിച്ച് വെച്ചതാണ്. ഇതിനിപ്പോൾ നമ്മളൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ, നമ്മളിവിടെ നല്ല തേൻ എൻ്റെ അടുത്തുണ്ടായിരുന്നു, അപ്പോൾ അതാണ് ഞാൻ കുറച്ചൊന്നിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ പഞ്ചസാരൻ്റെ പൊടിച്ച പഞ്ചസാര ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ആക്കി കൊടുക്കുക ചെയ്യാറ് ആപ്പിൾ കേക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ. ഞാനിപ്പോൾ ഒരു അല്പം തേൻ, നല്ല തേനായിരുന്നു എൻ്റെ അടുത്തുണ്ടായിരുന്നത്, അതുകൊണ്ടാണ് ഞാനത് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പം വളരെ നല്ല ടേസ്റ്റ്, നമുക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പി കൂടിയാണ് ഇത് കേട്ടോ. കാരണം കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, കാരണം വേറെ ഒന്നുമില്ല. നമ്മളിപ്പോൾ കോഴിമുട്ട, മൈദ അങ്ങനെയുള്ള സാധനങ്ങൾ മാത്രമേ ഉപയോഗിക്കുന്നു, ക്രീമിൻ്റെ ആവശ്യമില്ല. പിന്നെ ബേക്ക് ചെയ്യാനും എളുപ്പമാണ്. കോഴിമുട്ട ബീറ്റ് ചെയ്യുക, അത് നമ്മൾ ബീറ്റർ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ കയ്യിൽ മിക്സിയിലിട്ട് അടിച്ചാലും നമുക്കിത് ചെയ്യാൻ പറ്റും. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയൊരു കേക്ക് കൂടിയാണ് നമ്മളെ ആപ്പിൾ കേക്ക് കേട്ടോ. വളരെ ഹെൽത്തിയും കൂടിയാണ്. അപ്പോൾ ഇനി നമ്മളിങ്ങനെ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നമ്മളിനി ഇതിലേക്കുള്ള ഫ്ലോറൊക്കെ ഒന്ന് തരിച്ചിട്ടെടുക്കാം. ഇതിപ്പോൾ ഞാൻ ഇതിനൊരു കപ്പ് മൈദയാണ് നമ്മളെടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു സ്പൂണ് ബേക്കിംഗ് പൗഡർ, പിന്നെ ഒരു പിഞ്ച് ഉപ്പ്. ബേക്കിംഗ് സോഡ മാത്രമേ എടുത്തിട്ടുള്ളൂ, ബേക്കിംഗ് പൗഡർ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളേ, ബേക്കിംഗ് സോഡ എടുത്തിട്ടില്ല. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മളിന്ന് ഇതുണ്ടാക്കുന്നത്. നന്നായിട്ടൊന്നത് തരിച്ചെടുക്കുക. ഇതിപ്പോൾ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം തരിച്ചെടുത്താൽ അത്രയും നന്ന് കേട്ടോ. നമ്മളിങ്ങനെ നന്നായിട്ടൊന്ന് ഇത് ബേക്കിംഗ് പൗഡർ എല്ലാം കൂടെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇതിൽ കട്ട കെട്ടിയ പോലെ ഉണ്ടെങ്കിൽ അത് നമുക്ക് അവസാനം ഒഴിവാക്കാം. ഇനി ഇത് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുകയാണേ. ഇനി നമ്മളിതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണേ. പിന്നെ നമ്മൾ അതിലേക്ക് ഉണ്ടല്ലോ ഒരു മുക്കാ കപ്പ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ എടുത്ത ആ കപ്പ് ഉണ്ടല്ലോ, നമ്മൾ മൈദ എടുത്ത്, അതിനൊരു മുക്കാ കപ്പ് പഞ്ചസാരയാണ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ബീറ്റ് ചെയ്യുന്നത്. ഇനി നമ്മളിതൊന്ന് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് വരണം. ഇനി നമുക്കിത് ഇങ്ങനെ കുറേശ്ശെ ഇങ്ങനെ പ്ലഫ് ചെയ്ത് വരുന്നതിനനുസരിച്ചിട്ട് നമുക്ക് ഈ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ഇത് മുഴുവൻ കുറേശ്ശെ ബീറ്റ് ചെയ്യുക. പിന്നെ വീണ്ടും പഞ്ചസാര ഇട്ട് കൊടുക്കുക കേട്ടോ. കാരണം അത് ബീറ്റ് ചെയ്യുമ്പം ഞാൻ പറയുന്നത് കേൾക്കില്ല, അതുകൊണ്ടാണ് ഞാനിത് ആദ്യം കാണിക്കുന്നത്. ഇനി ഇത് മുഴുവൻ ഇട്ടിട്ട് നമ്മളിത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. ഓക്കെ, ഞാൻ ഇതിലേക്ക് ഒരു സ്പൂണിൻ്റെ അടുത്ത് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഓപ്ഷനിലാണ്, കയ്യിലുണ്ടെങ്കിൽ മാത്രം ഉപയോഗിച്ചാൽ മതിയേ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഇത്രയുള്ള സാധനങ്ങൾ മാത്രം തന്നെ വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്താൽ മതി. ഇനി ഞാൻ ഇതിലേക്ക് ഒരു സ്പൂണിൻ്റെ അടുത്ത് നമ്മളെ വാനില എസൻസ്, അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂണ് വാനില എസൻസ് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് നന്നായിട്ടൊന്ന് ഒന്നുകൂടെ നമ്മളിത് ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി നമ്മളിതിൻ്റെ ബാറ്റർ റെഡി ആക്കണേ. നമ്മളിപ്പോൾ നേരത്തെ തരിച്ച് വെച്ചിരുന്ന അതാണ് നമ്മളിത് ഈ ബീറ്റ് ചെയ്ത് വെച്ചില്ലേ, നമ്മൾ കോഴിമുട്ട. അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. മെല്ലെ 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 ഇതേപോലെ ഒന്ന് ഇളക്കിയെടുത്താൽ മതി, സ്പീഡിലാക്കരുത് കേട്ടോ. അതേപോലെ ഒരു ഭാഗത്തേക്ക് തന്നെ ആക്കിയിട്ട് വേണം നമ്മളിത് കലക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അതാണ് കാര്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇതേപോലെ വെടിച്ചിട്ട് വീണ്ടും കട്ടയാവാതെ നോക്കണം. ഇതേപോലെ നമ്മൾ മുഴുവനും ഇങ്ങനെ കുറച്ച് നടു ഇങ്ങനെ ആയി വരുന്ന സമയത്ത് ഇതേപോലെ ഒന്നിങ്ങനെ വടിച്ചു കൊടുത്തിട്ട് പിന്നെ വീണ്ടും നമ്മളിത് കട്ടയാവാത്ത വിധത്തിൽ ഇളക്കി കൊടുക്കണം. ഇനി ബാക്കിയുള്ളതും കൂടി ഇട്ടൊന്ന് കലക്കിയെടുക്കട്ടെ. ഇനി നമ്മളിതിലേക്ക് ഉണ്ടല്ലോ ഒരു മൂന്ന് സ്പൂണാണേ, ഇതിന് ഞാൻ ഒഴിച്ചു വെച്ചതാണ്. ഒരു മൂന്ന് സ്പൂണിൻ്റെ അടുത്ത് സൺഫ്ലവർ ഓയിലാണ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ബാറ്റർ ഒന്ന് റെഡിയാക്കിയിട്ട് നന്നാക്കിയിട്ടൊന്ന് ഇതേപോലെ ഒന്ന് ഇളക്കിയെടുത്താൽ മതി. ഞാൻ ഇതേപോലുള്ളൊരു കേക്കിൻ്റെ ടിന്നിലാണ് നമ്മളിത് ബേക്ക് ചെയ്യാൻ വെക്കുന്നത്. ഞാനിപ്പോൾ അതിന് എന്താ പറയുക, ഒരു കുറച്ച് ഓയിൽ ഒഴിച്ച് നമ്മൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്തിരിക്കുകയാണ്. ബ്രഷ് ഉണ്ടെങ്കിൽ അതുകൊണ്ട് ചെയ്യാം കേട്ടോ. ഞാൻ എല്ലാ ഭാഗത്തും നന്നായിട്ടാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ ബട്ടർ പേപ്പർ വെക്കാതെ നമുക്ക് ഉണ്ടാക്കാം എന്നുള്ളതാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. കാരണം നന്നായിട്ട് തന്നെ ഒന്ന് ഓയിൽ, ഇനിയിപ്പം ബട്ടറാണ് നമ്മളെ കയ്യിലുള്ളതെങ്കിൽ ബട്ടറാക്കിയാലും കുഴപ്പമില്ല കേട്ടോ. നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് നമ്മളെ മൈദേൻ്റെ പൊടി ഉണ്ടല്ലോ നമ്മളിപ്പോൾ എടുത്തത്, അത് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുന്നത്തെ ഏതൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതേപോലെ ഇങ്ങനെ എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കാൻ വേണ്ടത്, നമ്മളെ തറയിലേക്ക് അങ്ങോട്ട് തട്ടി കൊടുത്താൽ മതി.
നമ്മളെ ലാവാ കേക്കിന് ഞാൻ കാണിച്ചിട്ടുണ്ടാവും ഇത്. അതെടുത്ത് നോക്കിയാൽ അറിയാം. അപ്പോൾ നല്ല ഇതിൽ നമുക്കിവിടെ കിട്ടുന്നു. ബാക്കിയുള്ള നമ്മളിങ്ങനെ ആക്കിയതിന് ശേഷം തറയിലേക്ക് തട്ടി കൊടുത്താൽ മതി. നമ്മൾ കൈകൊണ്ട് വെച്ചിട്ട് ആക്കരുതേ, ഇതേപോലെ തന്നെ നമ്മളിങ്ങനെ തട്ടി കൊടുക്കണം. ബാക്കിയുള്ളത് ഉണ്ടല്ലേ, ഇതേപോലെ ഇപ്പോൾ നമ്മളെ പാത്രം കേക്ക് ടിന് നമ്മളിങ്ങനെ റെഡിയാക്കി വെക്കണം. ഇനി നമ്മൾ നമ്മളെ ബാറ്റർ ഉണ്ടല്ലോ, ഒരു പകുതിയുടെ അടുത്ത് നമ്മളിതിലേക്ക് ഇതേപോലെ ഒന്ന് ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഇതേപോലെ ഒന്ന് സെറ്റാക്കുക. നമ്മൾ ആപ്പിളിൻ്റെ ആണല്ലോ ഉണ്ടാക്കുന്നത്, അപ്പം അതിനാണ് ഞാൻ ആദ്യം അത് കുറച്ച് ഒഴിക്കുന്നത്. പിന്നെ നമ്മൾ വീണ്ടും ഈ ആപ്പിളിൻ്റെ കഷ്ണങ്ങൾ ഞാനിത് ഇവിടെ ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചതാണ്. നമ്മളിത് ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. ഇനി ബാക്കിയുള്ള ബാറ്റർ ഉണ്ടല്ലോ, അതുകൂടെ നമ്മളിതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ബാറ്റർ മുഴുവൻ നമ്മളിതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ നമ്മൾ ആപ്പിള് ഇതേപോലൊരു കുറച്ച് കഷ്ണങ്ങൾ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. അത് കുറച്ചുകൂടെ ഒന്ന് താഴ്ന്നു പോകും വെന്ത് വരുമ്പോഴേ. പക്ഷെ ഞാൻ നമ്മളിതൊരു ഭംഗിക്കുകയാണ്. നമ്മൾ ആപ്പിളിൻ്റെ കേക്ക് ഇതായതുകൊണ്ടാണ് ഞാനിത് ഇത്രയും കാണിക്കുന്നത്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനൊക്കെ. ഇനി നമ്മളെ ഇത് നന്നായിട്ടൊന്ന് തട്ടിയതിന് ശേഷം ഞാൻ ഇവിടെ ഇതാ ഒരു പാത്രം വെച്ചിടും. ഞാൻ സ്ഥിരം കേക്ക് ബേക്ക് ചെയ്യാൻ വയ്ക്കുന്നൊരു പാത്രമാണ്, അതിലേക്ക് വെച്ചിടും. ഇനി നമുക്കൊരു 40 മിനിറ്റ് ആകുമ്പോൾ നമുക്കിത് തുറന്ന് നോക്കാം. ഇനി നമുക്കുണ്ടല്ലോ ഒരു 20 മിനിറ്റ് കഴിഞ്ഞാലൊന്ന് തുറന്ന് നോക്കാം കേട്ടോ, ആയിണ്ടോന്നൊന്ന് കുത്തി നോക്കുക. ആയിണ്ടെങ്കിൽ നമുക്ക് ആ 20 മിനിറ്റ് മതി. അതായത് ഓരോരുത്തരുടെ ഫ്ലെയിമിനനുസരിച്ചിട്ടായിരിക്കുമല്ലോ, പാത്രത്തിനനുസരിച്ചിട്ടായിരിക്കും നമ്മൾ ആ കുക്കിംഗ് ആവുന്നത്. അപ്പോൾ ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കാം നമുക്ക്. ചിലപ്പോൾ 25-30 മിനിറ്റിൻ്റെ അടുത്ത് വേണ്ടി വരും. എന്നാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 20 മിനിറ്റ് കഴിഞ്ഞാൽ ഒന്ന് എടുത്ത് നോക്കണം. ഓക്കെ, ഇനി നമ്മളിതൊന്ന് തുറന്ന് നോക്കുക. ഞാനൊരു 25 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനിത് തുറന്ന് നോക്കിയതാണേ. നല്ല ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ടോട്ടൽ ഒരു 45 മിനിറ്റിൻ്റെ അടുത്ത് ആയിണ്ട് കേട്ടോ. അങ്ങനെ നല്ല ഇതിൽ നമ്മളിങ്ങനെ കുത്തി നോക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും. ഇനി നമ്മൾ ഇതിൽ തന്നെ ഞാനൊരു 10 മിനിറ്റും കൂടെ വെക്കുകയാണ്. അങ്ങനെ ആകുമ്പോൾ കുറച്ചും കൂടെ നല്ല ഡ്രൈ ആയിട്ട് വരികയാണ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതാ ഈ ഭാഗങ്ങളൊക്കെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ നടുഭാഗം ഒന്ന് റെഡി ആയിട്ട് ഒന്നും കൂടെ ഒന്ന് ചൂടായി വരണം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ അതേപോലെ തന്നെ ഒന്ന് അടച്ചിട്ട് ഒരു 5 മിനിറ്റ് കൂടെ വെക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ടോട്ടൽ എനിക്ക് 45 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, ഒരു 50 മിനിറ്റിൻ്റെ അടുത്തായിട്ടുണ്ട്. അപ്പോഴാണ് ഇത് റെഡിയായി വന്നിട്ടിരിക്കുന്നത്. ഇനി നമുക്കൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് തണുക്കാൻ വെക്കാം. അങ്ങനെ നമ്മളെ കേക്ക് ഇവിടെ നന്നായി തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്ക് തന്നെ കണ്ടില്ലേ, ഇപ്പോൾ ഇത് നന്നായിട്ട് വിട്ട് വന്നിട്ടുണ്ട്. നമ്മളൊരു ബട്ടർ പേപ്പർ ഒന്നും ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. ഞാൻ കണ്ട് കാണിച്ചു തന്നിരുന്നല്ലോ മൈദ ഇട്ട് കണ്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത്, അങ്ങനെയാണ് നമ്മൾ ചെയ്തത്. ഞാനൊരു വേറെ പ്ലേറ്റിലേക്ക് മാറ്റട്ടെ. കണ്ടില്ലേ നല്ല ഭംഗിയിൽ, നമ്മളധികം കരിയൊന്നും ചെയ്യാതെ നമുക്ക് നല്ല പ്ലഫിയായിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാ നമ്മൾ ക്രീമൊന്നും ഉപയോഗിക്കുക. നമ്മളിപ്പോൾ ക്രീമൊക്കെ ഉപയോഗിച്ച് എല്ലാവരും വീട്ടിൽ നിന്ന് ഇപ്പോൾ ഒരുവിധം കുട്ടികളൊക്കെ അങ്ങനത്തെ ഒക്കെ കഴിക്കുന്നുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളെ വീട്ടിലെല്ലാവർക്കും കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പി കൂടിയാണ് ഇത്. കാരണം ആപ്പിളാണല്ലോ, അപ്പോൾ ഇതിൻ്റെ ഉള്ളിലും കഷ്ണങ്ങൾ ആപ്പിളാണ്. അപ്പോൾ ഇത് ഈ മുകളിൽ വെച്ചിരിക്കുന്നതൊക്കെ ആപ്പിളിൻ്റെ കഷ്ണങ്ങൾ കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു കേക്ക് കൂടിയാണ് നമ്മളെ ഈ ആപ്പിൾ കേക്ക് എന്ന് പറയുന്നത്. ഇതേപോലെ തന്നെ നമുക്ക് പൈനാപ്പിൾ വെച്ചിട്ടുണ്ടാക്കാൻ പറ്റും, പേരക്ക വെച്ചിട്ടുണ്ടാക്കാൻ പറ്റും. എല്ലാം നമുക്ക് ഇങ്ങനെ ഫ്രൂട്ട്സ് ഇട്ടിട്ട് ഇതേപോലെ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ഇതിലിപ്പോൾ നമ്മൾ കുട്ടികൾക്ക് എന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ നമ്മൾ ബട്ടറേ വീട്ടിലില്ലാതിരിക്കുള്ളൂ. പക്ഷെ അതിന് പകരം നമ്മൾ എന്താ പറയുക, ഓയിലുണ്ടല്ലോ സൺഫ്ലവർ ഓയിൽ, അത് ഉപയോഗിച്ചിട്ട് ബാക്കി കോഴിമുട്ടയും പഞ്ചസാര ഇട്ടിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. നല്ലൊരു റെസിപ്പി കൂടിയാണിത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി മറ്റൊരു റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ബൈ.